കുട്ടിക്കാലം മുതൽക്കേ പരിചിതമായിരുന്ന കുറ്റിപ്പുറം കടവിനു മീതെ വന്ന പാലത്തിലേറി പുഴ കടന്നപ്പോഴുണ്ടായ അത്ഭുതവും ആഹ്ലാദവും വിമ്മിട്ടവും കൂടിക്കലർന്നതാണ് ഈ കവിത. ഇരുപത്തിമൂന്നോളം ലക്ഷമേ പോൾ ചെലവാക്കി നിർമ്മിച്ച പാലത്തിന്മേൽ അഭിമാനപൂർവം ഞാനേറി നിൽപ്പാടടിയിലെ ശോഷിച്ച പേരാർ നോക്കി. പൂഴിമണലതിൽ പണ്ടിരുന്നു പൂത്താങ്കോലേറെ കളിച്ചതല്ലേ, കുളിരൊരു മോളത്തിൽ മുങ്ങി മുങ്ങി കുളിയും ജപവും കഴിച്ചതല്ലേ, പൊന്മയും കുരുവിയും കൊക്കുമന്നു പൊങ്ങിപ്പറന്ന വിധാനത്തിങ്കൽ അഭിമാനപൂർവം ഞാനേറി നിൽപ്പാനടിയിലെ പേരാറു നോക്കി നോക്കി. ആടവത്തോടിവൾ പേമഴയിൽ ആകെ തടം കുത്തിപ്പാഞ്ഞു നിന്നു, ഒരു തോണി പോലും വിലങ്ങിടാതെ ഗരുഡനും മേലെ പറന്നിടാതെ ഇനിയും നീലെ നീരച്ചു പൊന്തും, ഇനിയും തടം തല്ലി പാഞ്ഞണയും. ചിരിവരുന്നുണ്ടതു ചിന്തിക്കുമ്പോൾ ഇനി നീ പാലത്തിൽ നാട്ടനോഴും. എങ്കിലും മർത്യ വിജയത്തിന്മേൽ എൻ കഴലൂന്നി നിവർന്നു നിൽക്കേ, ഉറവാർന്നിടുന്നുണ്ടൻ ചേതസിങ്കൽ അറിയാന്ന വേദനയൊന്നുമില്ലേ. ഉണ്മയി പുതുലോകത്തിന്നു തീർത്തോ രുമ്മറപ്പടിയാമി പാലത്തിന്മേ. അനുദിനം മങ്ങുമാ ഗ്രാമചിത്രം മനസ്സാ ഞാനൊന്നു മുകർന്നു നിന്നു. പിറവി തൊട്ടൻ കൂട്ടുകാരിയാം മധുരിമ തൂകിടും ഗ്രാമലക്ഷ്മി അകലേക്കകലേക്കകലുകയാ അവസാന യാത്ര പറയുകയാ. പച്ചയും മഞ്ഞയും മാറി മാറി പാറി കളിക്കും പരന്ന പാടം, ഫലഭാര നമ്രതരുക്കൾ ചൂഴും നിലയങ്ങൾ വായിക്കും നിരന്ന തോട്ടം. പലതരം പൂക്കൾ നിറഞ്ഞ കുന്നിൻ ചെരിവുകൾ വർണ്ണ ശബളിതങ്ങൾ, ആലും തറയും വിളക്കുമായി ചേലഞ്ചും കാവിലെ ഉത്സവങ്ങൾ. പകലത്തെ കർഷക സംഗീതങ്ങൾ, ഇരവിലെ ഭീകരമുഖതകൾ. അകലുകയാണിവ മെല്ലെ മെല്ലെ അണയുകയല്ലോ ചിലതുവേ. അലരിന്മേൽ വാഴ്ച തുടങ്ങുകയായി ശിലയും കരിയും സിമന്റുരുക്കും അലറി കുതിച്ചിങ്ങു പായുകയായി. ടയറും പെട്രോളും പകലിരവും ഇവിടെ ചുമരുകളുയരുകയായിടയറ്റിടവും വലവുമെങ്ങും. കടുതരം പകലെങ്ങും ശബ്ദപൂരം, കടുതരമിരവിലും ശബ്ദപൂരം.
മുറുകിടും ശബ്ദങ്ങളെങ്ങുമെങ്ങും, മുറുകിടും ചലനങ്ങളെങ്ങുമെങ്ങും, അറിയാത്തോർ തമ്മിലടിപിടികൾ, അറിയാത്തോർ തമ്മിൽ പിടിച്ചുപൂട്ടൽ, അറിയാത്തോർ തമ്മിലയൽപ്പക്കാർ, അറിയുന്നോരെല്ലാരും അന്യനാട്ടാർ. മല്ലൂർ കയമീനി ചൊല്ലുമാത്രം, മല്ലൂരെ തേവർ തേരുവു ദൈവം. ശാന്തഗംഭീരമായി പൊങ്ങി നിൽക്കും അന്തിമഹാകാളൻ കുന്നുപോലും, ജംബിതയന്ത്രക്കിടാവേറിയും പമ്പരം പോലെ കറങ്ങി നിൽക്കും. കളിയും ചിരിയും കരച്ചിലുമായി കഴിയും നരനൊരു യന്ത്രമായാൽ, അമ്പ പേരാറെ നീ മാറിപ്പോമോ ആകുലയാമോരഴുക്കുചാല. ഇടശ്ശേരിയുടെ കാവിലപ്പാട്ട് എന്ന സമാഹാരത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും, ഒരുപിടി നെല്ലിക്ക എന്ന കൃതിക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡും, അന്തിത്തിരിക്ക് ആശാൻ പ്രൈസും, കൂട്ടുകൃഷി എന്ന നാടകത്തിനും പുത്തൻ കലവും അരിവാളും എന്ന കവിതാ സമാഹാരത്തിനും മദ്രാസ് ഗവൺമെന്റിന്റെ പുരസ്കാരവും ലഭിച്ചു. കുറ്റിക്കാട് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ സ്ഥലത്തായിരുന്നു സാഹിത്യ ചർച്ചകൾക്കും സൗഹൃദ സംഭാഷണങ്ങൾക്കുമായി ഇടശ്ശേരിയും സുഹൃത്തുക്കളും സമ്മേളിച്ചിരുന്നത്. കൂട്ടുകാർക്ക് മുന്നിൽ മനസ്സു തുറന്നിരുന്നു കവി. അദ്ദേഹത്തെ എപ്പോഴും നോവിച്ചിരുന്നത് പെറ്റമ്മയെക്കുറിച്ചുള്ള ഓർമ്മകളായിരുന്നു. അവൾക്കു കുളിരിനു കമ്പിളി നേടി പിന്നീടെന്നോ ഞാൻ ചെൽകി, ഒരട്ടി മണ്ണു പുതച്ചു കിടപ്പൂ വീട്ടാക്കടമേ മമജന്മം. ഇങ്ങനെ ബിംബിസാരന്റെ ഇടയനിലൂടെ കാവ്യാസ്വാദകർക്കു മുന്നിലും കവി ഇത് തുറന്നു കാണിക്കുന്നു. കണ്ണു തുറന്ന് കണ്ടു, കാതു തുറന്ന് കേട്ടും, ഹൃദയം തുറന്നനുഭവിച്ചു മനുഷ്യക്കഥകൾ പറഞ്ഞ് കവി നടന്ന നാട് ഇന്ന് ഇടശ്ശേരി ഗ്രാമം എന്ന പേരിൽ അറിയപ്പെടുന്നു. കുറ്റിപ്പുറത്തെ ഇടശ്ശേരി തറവാട്ടിലായിരുന്നു ജനനമെങ്കിലും സ്ഥിരതാമസമാക്കിയത് പൊന്നാനിയിലെ ഈ മണ്ണിലായിരുന്നു. 1974 ഒക്ടോബർ 16 ഈ മഹാനുഭാവൻ അരങ്ങൊഴിഞ്ഞു. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന കവിയെ ഓർമ്മിക്കാൻ ഇനി അവശേഷിക്കുന്നത് ഈ കിണറും കുളിപ്പുരയും മാത്രം. ഇവിടെ എത്തുന്നവരോട് കവിയുടെ ആത്മാവ് ഇപ്പോഴും മന്ത്രിക്കുന്നുണ്ടാവും. കുഴിവെട്ടി മൂടുക വേദനകൾ, കുതികൊള്ളുക ശക്തിയിലേക്ക് നമ്മൾ. ഈ ഓർമ്മകൾക്ക് മുന്നിൽ സഹൃദയ മനസ്സുകളുടെ പ്രണാമം.